ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇരുമ്പൻ പുളി കൊണ്ടുള്ള ഒരു അടിപൊളി പുളിയിഞ്ചിയാണ്. നമ്മളിവിടെ 500 ഗ്രാം ഇരുമ്പൻ പുളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഓർക്കാപ്പുളി എന്നും ഇതിന് പറയാറുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ചൂടായ പാനിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് തന്നെ 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ കറുത്ത എള്ളാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി 1 ടീസ്പൂൺ അരിയാണ്. അതും നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഓർക്കാപ്പുളി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇനി ഹൈ ഫ്ലെയിമിൽ ഇടുക. എന്നിട്ട് നമുക്കിത് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് 5 പീസ് ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ പുളിയിഞ്ചി ഇപ്പം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ ശർക്കരയൊക്കെ ഇപ്പോൾ മെൽറ്റായിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ ഇതിൽ ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ ഇതിൽ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ പുളിയിഞ്ചിക്ക് നല്ലൊരു ഡാർക്ക് കളറൊക്കെ കിട്ടി. അപ്പോൾ നമ്മളിതിൽ കറുത്ത എള്ള് ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ പുളിയിഞ്ചിക്ക് നല്ലൊരു ഡാർക്ക് കളറും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്കിത് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒന്നുകൂടി തിക്കാവുകയാണ് ചെയ്യുക. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. എല്ലാവരുടെ വീട്ടിലും ഇരുമ്പൻ പുളി ഉണ്ടെങ്കിലും ആരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാറില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിയഞ്ചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു. ഇൻഷാ അല്ലാ.